ഇൻഷാ അല്ലാഹ് ഹദ്ദാദ് റാത്തീബിലേക്ക് പ്രവേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് ഖബൂലാക്കട്ടെ. ഹദ്ദാദ് റാത്തീബിന്റെ ബറക്കത്ത് കൊണ്ട്, അദ്കാറുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഷർറുകളിൽ നിന്നും, ആഫത്ത്, മുസീബത്ത്, അടങ്ങാറുകളിൽ നിന്നും വലിയ കാവൽ നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് إلى حضرة روح نبينا مصطفى محمد صلى الله عليه وسلم الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. ألف لام ميم. ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون. والذين يؤمنون بما أنزل إليك وما أنزل من قبلك وبالآخرة هم يوقنون. أولئك على هدى من ربهم وأولئك هم المفلحون. وإلهكم إله واحد لا إله إلا هو الرحمن الرحيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض. من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفه ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. لله ما في السماوات وما في الأرض وإن تبدوا ما في أنفسكم أو تخفوه يحاسبكم به الله فيغفر لمن يشاء ويعذب من يشاء والله على كل شيء قدير. آمن الرسول بما أنزل إليه من ربه والمؤمنون كل آمن بالله وملائكته وكتبه ورسله لا نفرق بين أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير. لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت. ربنا لا تؤاخذنا إن نسينا أو أخطأنا ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين.
لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله وبحمده سبحان الله العظيم سبحان الله وبحمده سبحان الله العظيم سبحان الله وبحمده سبحان الله العظيم ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم اللهم صل على محمد اللهم صل عليه وسلم اللهم صل على محمد اللهم صل عليه وسلم اللهم صل على محمد اللهم صل عليه وسلم أعوذ بكلمات الله التامات من شر ما خلق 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 بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم رضينا بالله ربا وبالإسلام دينا وبمحمد نبيا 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 بسم الله والحمد لله الخير والشر من مشيئة الله رضينا بالله ربا وبالإسلام دينا وبمحمد نبيا رضينا بالله ربا وبالإسلام دينا وبمحمد نبيا رضينا بالله ربا وبالإسلام دينا وبمحمد نبيا بسم الله والحمد لله الخير والشر بمشيئة الله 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 آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا يا ربنا واعف عنا ومح الذي كان منا يا ربنا واعف عنا ومح الذي كان منا يا ربنا واعف عنا ومح الذي كان منا يا ذا الجلال والإكرام أمتنا على دين الإسلام يا ذا الجلال والإكرام أمتنا على دين الإسلام
يا ذا الجلال والإكرام أمتنا على دين الإسلام يا ذا الجلال والإكرام أمتنا على دين الإسلام يا ذا الجلال والإكرام أمتنا على دين الإسلام يا ذا الجلال والإكرام أمتنا على دين الإسلام يا ذا الجلال والإكرام أمتنا على دين الإسلام يا ذا الجلال والإكرام أمتنا على دين الإسلام يا ذا الجلال والإكرام أمتنا على دين الإسلام يا ذا الجلال والإكرام أمتنا على دين الإسلام يا قوي يا متين اكف شر الظالمين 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 أصلح الله أمور المسلمين صرف الله شر المؤذين أصلح الله أمور المسلمين صرف الله شر المؤذين أصلح الله أمور المسلمين صرف الله شر المؤذين يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا فارج الهم ويا كاشف الغم يا من لعبده يغفر ويرحم يا فارج الهم ويا كاشف الغم يا من لعبده يغفر ويرحم يا فارج الهم ويا كاشف الغم يا من لعبده يغفر ويرحم استغفر الله رب البرايا ونستغفر الله من الخطايا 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 فاعلم أنه لا إله إلا الله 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 لا إله إلا الله
لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله صلى الله عليه وسلم شرف وكرم ومجد وعظم ورضي الله تعالى عن أهل بيته الطيبين الطاهرين وأصحاب الأكرمين وأزواجه الطاهرات أمهات المؤمنين والتابعين لهم بإحسان إلى يوم الدين وعلينا معهم وفيهم برحمتك يا أرحم الراحمين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس للسيد الفقيه مقدم الشيخ محمد بن علي بعلبي موصوله وفروعه وكافة ساداتنا آل بعلبي إن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسرارهم وبركاتهم في الدين والدنيا والآخرة الفاتحة بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغلوب عليهم ولا الضالين آمين. ثم إلى حضرة أرواح جميع ساداتنا صوفية أينما كانوا حلت أرواحهم
بأن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسرارهم ويلحقنا بهم في لطف وخير وعافية. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغلوب عليهم ولا الضالين آمين. صاحب راتب الكبير القطب الشهير الحبيب عبد الله بن علب الحداد باعلبه وأصوله وفروعه بأن الله يعلي درجاتهم في الجنة. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغلوب عليهم ولا الضالين. لكافة عباد الله الصالحين ولوالدينا ولكافة المسلمين إن الله يغفر لهم ويرحمهم ويسكنهم في الجنة ويصلح أمور المسلمين ويكفيهم شر المؤذين ويتقبل منا ومنكم ويرزقنا وإياكم حسن الخاتمة عند الموت بخير ولطف وعافية. وإلى حضرة نبينا مصطفى محمد صلى الله عليه وسلم. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغلوب عليهم ولا الضالين آمين. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيده. اللهم صل على سيدنا محمد اللهم صل على سيدنا محمد وآله وأهل بيته وسلم. اللهم إنا نسألك بحق الفاتحة المعلمة وسبع المثاني أن تفتح لنا كل خير وأن تجعلنا من أهل الخير وأن تتفضل علينا بكل خير وأن تجعلنا من أهل الخير وأن تعاملنا يا مولانا معاملتك لأهل الخير وأن تحفظنا في أدياننا وأنفسنا وأهلينا وأولادنا وصحابنا من كل محنة وفتنة وبؤس وضير إنك ولي لكل خير ومتفضل بكل خير ومعتم لكل خير يا أرحم الراحمين يا أرحم الراحمين. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. يا عالم السد منا لا تهتك ستر عنا وعافنا واعف عنا وكلنا حيث كنا. يا عالم السد منا لا تهتك ستر عنا وعافنا واعف عنا وكلنا حيث كنا. يا عالم السد منا
لا تهتك ستر عنا وعافنا واعف عنا وكلنا حيث كنا يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا يا حي يا قيوم أحيي القلوب تحيا وأصلح لنا الأعمال في الدين والدنيا يا حي يا قيوم أحيي القلوب تحيا وأصلح لنا الأعمال في الدين والدنيا يا حي يا قيوم أحيي القلوب تحيا وأصلح لنا الأعمال في الدين والدنيا صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله على محمد صلى الله عليه وسلم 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 اللهم صل على محمد يا رب صل عليه وسلم الله سبحانه وتعالى നമ്മളെ ഈ മജ്‌ലിസ് ഖബൂൽ ചെയ്യുമാറാകട്ടെ. ഹദ്ദാദ് റാത്തീബ് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ അക്ഷരപ്പിഴവുകളോ എന്തെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അതെല്ലാം വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാകട്ടെ. നാം ചൊല്ലിയതിനൊക്കെ മിസ്ലി സവാബ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയ ആരൊക്കെയുണ്ട് അവിടെ എല്ലാവരുടെയും ഖബറിലേക്ക്
അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് മിസ്ലി സവാബ് എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. നേരത്തെ ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത അവരുടെ എന്തൊക്കെ വിഷമങ്ങളുണ്ടോ അതൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നീക്കി കൊടുക്കുമാറാകട്ടെ. എല്ലാ പ്രതിസന്ധികളും മറികടക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറായ എല്ലാ വഴികളും അല്ലാഹു സുബ്ഹാനഹു വ തആല തുറന്നു കൊടുക്കുമാറാകട്ടെ. ആമീൻ. ദുആ ചെയ്തുകൊണ്ട് ബുർദയിലെ 9ാമത്തെ ഫസ്ലാണ് ഇൻഷാ അല്ലാഹ്. ഇന്ന് ആരാണ് കൂടെ ചൊല്ലാൻ? രാജാവ് അവിടെ എന്തോ തിരക്കിലാണ് എന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അല്ലാഹു സുബ്ഹാനഹു വ തആല ജോലിയിൽ നല്ല ബർക്കത്ത് നൽകട്ടെ. ഓക്കെ ബിസി ഓക്കെ. അപ്പം ഇൻഷാ അല്ലാഹ് ബുർദയിലെ 9ാമത്തെ ഫസ്ലാണ് ചൊല്ലാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇൻവൈറ്റ് ചെയ്തോളി. അവിടെ 2 മിനിറ്റ് വെറുതെ ഒക്കെ ഉണ്ടല്ലോ. ഞാൻ എൻ്റെ ഫയൽ ഓർക്കട്ടെ. ഇൻഷാ അല്ലാഹ് ബുർദയുടെ ഒക്കെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല മദീനയിലെത്താനും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മരിക്കുന്നതിന് മുമ്പ് ഒരു തവണയെങ്കിലും സ്വപ്നത്തിൽ കാണാൻ നമുക്ക് എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കമ്പ്യൂട്ടർ നിലത്തായിട്ട് ഭയങ്കര അർത്ഥമുണ്ട്. എന്തെങ്കിലും ഇട്ടോ ഒറ്റ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ صلوا عليه وسلموا تسليما. اللهم صل وسلم وبارك عليه. ഒരു മിനിറ്റ് പിന്നെയാണ് ആ പേജ് പോയി. هادي أميت نور الله أحمد نبي صلى الله أشرف الخلق نبي الله آدر يا رسول الله بدر الميري شوم نبي എട്ടാമത്തെ ഫസ്ലാണ്. സോറി. بسم الله الرحمن الرحيم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم فإن راعت قلوب العدا أنباء بعثته كنبأة أجفلت غفلا من الغنم
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ما زال يلقاهم في كل معترك حتى حكوا بالقنا لحما على وضامي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. والفضل في رأفك ذو يعبطون به أشلت مع الإقبال والرخام. مولاي صل وسلم دائما أبدا على حبيبك خير للخلق كلهم. تملي ليالي ولا يدرون عدتها ما لم تكن من ليالي للأشهر الحرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. كأنما الدين ضيف حل ساحتهم بكل قرم إلى لحم العيدا قديم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يجر بحر خميس فوق سابحتي يرمي بموج من الأبطال ملتتم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. من كل منتدب لله محتسب يسلو بمستأصيل للكفر مستعلم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. حتى غادت ملة الإسلام وهي به من بعد غربتها موصولة الرحيم. مولاي صل وسلم دائما أبدا على حبيبك خير للخلق كلهم. مكفولة أبدا منهم بخير أبي وخير بعلي فلم تيتا ولم تئيمي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
هم الجبال فسل عنهم مصابيمهم ماذا رأى منهم في كل مستقدم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. فسل حنينا وسل بدرا وسل أحدا فصول حتفي لهم أدهى من الوخم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. المستير البيض حبرا بعدما ورد من العيدا كل مسود من الإمام مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. والكاتبين بصبر الخد ما تركت أقلامهم حرفا جسم غير منعدم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. شاك السلاح له سيما تميزه والورد يمتاز به بسم الله الرحمن الرحيم. شاك السلاح له سيما تميزه والورد يمتاز به سيما من السلام مولاي صل وسلم دائما أبدا على حبيبك خير للخلق كلهم. تهدي إليك الرياح نصر نشرهم فتحسب الزهراء في الأكمام كل كام مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. كأنهم في ظهور الخيل نبت ربا من شدة الحزم إلى من شدة الحزوم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. طارت قلوب العدا من بأسهم فرقا فما تفرق بين البهم والبهم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ومن يكن برسول الله نصرته
إن تلقاه الأسد في أجامها تجيمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ولن ترى من ولي غير منتصر به ولا من عدو غير منقسم مولاي صل وسلم دائما أبدا على حبيبي أحل أمته في حرز ملته كالليس حل مع الأشبال في أجمي مولاي صلي على حبيبك خير الخلق كلهم كم جدلت كلمات الله من جدلي فيه وكم خصم البرهان من خصمي مولاي خير الخلق كلهم كفاك بالعلم في الأمي معجزة في الجاهلية تأديب في اليتوم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم يا ربي صل على من حل في الحرم طه الرسول الذي قد خص بالكرم يا ربي آت المنى بحق سيدنا محمد صاحب الآيات والحكم يا رب سيدنا خير الورى سندا حصل مقاصدنا ذا الجود والكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم لا إله إلا الله لا إله إلا الله
ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. എല്ലാ ഗുണങ്ങൾ നേടുവാൻ കുറ്റങ്ങളെല്ലാം നീങ്ങുവാൻ സ്വർഗത്തിലൊന്നായി ചേരുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. കടം വീടി സന്തോഷിക്കുവാൻ കുടുംബങ്ങളിൽ ഗുണം ചെയ്യുവാൻ ഖൈറായ പാതയിൽ നീങ്ങുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ദിക്റും സ്വലാത്തും നിത്യമിൽ ചെയ്ത് ഖുശൂഉം സത്യമിൽ സത്തായ ഈമാനുള്ളതിൽ ബദരീങ്ങളാൽ തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. സന്താന സൗഭാഗ്യത്തിനും സൗകര്യമുള്ളൊരു വീടിനും പ്രസവത്തിലെ എളുപ്പത്തിനും ബദരീങ്ങളാൽ തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. പ്രഷറും പ്രമേഹം ഷുഗറതും അറ്റാക്ക് ക്യാൻസർ മുഴുവനും ശിഫ തന്ന് ദീർഘായുസ്സിനും ബദരീങ്ങളാൽ തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. കൃഷി മുഴുവനും ചെയ്യുന്ന ജോലിയിലൊക്കെയും ബദരീങ്ങളെ ബറക്കത്തിനാൽ റഹ്മത്ത് തായ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. എല്ലാ ബലാഉം ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും ബദരീങ്ങളെ ബറക്കത്തിനാൽ യമികാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ദണ്ണവും വബാവസൂരിയും മറ്റുള്ള ദീനമടങ്കലും ബദരീങ്ങളെ ബറക്കത്തിനാൽ ഷിഫയാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ദാഹമൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസ് ഖബൂൽ ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ
حمدا يوافي نعمه ويكافي مزيدا اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد أرحمنا يا راج سيدا يا مالك الجبار يا خالق يا رازق يا الله ഞങ്ങൾ ഇത്രയും സമയം ചൊല്ലിയ തഹ്ലീലുകളും ഹദ്ദാദ് റാത്തീബിൽ അദ്കാറുകളും അസീറത്തിൽ ബുർദയും എല്ലാം ഞങ്ങളിൽ നിന്ന് എല്ലാ തെറ്റുകളും കുറവുകളും അക്ഷരപ്പിഴവുകളും അദബ് കേടുകളും എല്ലാം നീ വിട്ടു പുറത്ത് മാഫാക്കി ഞങ്ങളിൽ നിന്ന് നീ പരിപൂർണമായി നീ സ്വീകരിക്കണം അല്ലാഹ്. അല്ലാഹുവേ, ഇതിൻ്റെ ഒക്കെ മിസ്ൽ സവാബ് മുത്തുനബിയുടെ ഹദ്റത്തിലേക്ക് അംബിയാക്കൾ, ഔലിയാക്കൾ, ശുഹദാക്കൾ, ബദരീങ്ങളുടെ ഹദ്റത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അതുപോലെ ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഹോദര സഹോദരിമാര്, അവരിൽ നിന്നും ഞങ്ങളിൽ നിന്നൊക്കെ മൺമറഞ്ഞു പോയവര്, ഇതിനു വേണ്ടി സമയം കണ്ടെത്തിയവര്, ലൈക്ക് ചെയ്തവര്, ഷെയർ ചെയ്തവര്, പ്രോത്സാഹന സമ്മാനങ്ങൾ നൽകിയവര്, അല്ലാഹുവേ, അവരിൽ നിന്നും ഞങ്ങളിൽ നിന്നൊക്കെ ആരൊക്കെ മൺമറഞ്ഞു പോയവരുണ്ടോ എല്ലാവരുടെയും അവരിലേക്ക് റബ്ബേ ഇതിൻ്റെ ഒക്കെ മിസ്ല് സവാബ് നീ എത്തിക്കണേ അല്ലാഹ്. ഖബർ ജീവിതം നീ സന്തോഷത്തിലാക്കണേ അല്ലാഹ്. ഖബർ നീ വിശാലമാക്കണേ അല്ലാഹ്. സ്വർഗീയ പൂന്തോപ്പാക്കണേ അല്ലാഹ്. സ്വർഗീയമായ എല്ലാ സുഖ സൗകര്യങ്ങളും റബ്ബേ അവരുടെ ഖബറിൽ നീ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, അറിഞ്ഞോ അറിയാതെയോ ജീവിതത്തിൽ വന്ന വല്ല തെറ്റുകുറ്റങ്ങളും വന്നതിൻ്റെ പേരിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയ തഹ്ലീലിൻ്റെയും ബുറുദയുടെയും അദ്കാറുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹ് എല്ലാം നീ വിട്ടു പുറത്ത് നീ മാഫാക്കി കൊടുക്കണേ അല്ലാഹ്. ഖബർ നീ സന്തോഷത്തിലാക്കണേ അല്ലാഹ്. ഖബർ നീ സന്തോഷത്തിലാക്കണേ അല്ലാഹ്. അവരെയും ഞങ്ങളൊക്കെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഹബീബായ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടിത്തരണേ അല്ലാഹ്. അല്ലാഹുവേ, മസിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെയും അല്ലാഹുവേ, പങ്കെടുക്കുന്നവരുടെ കുടുംബങ്ങളിൽ നിന്ന് ഞങ്ങളുമായി ബന്ധപ്പെട്ടവരിൽ നിന്ന് അല്ലാഹുവേ, മരണം ഹൈറാകുന്ന സമയം അവസാന കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് പരിപൂർണമായി ഉച്ചരിച്ചുകൊണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്ദരമായ പൂമുഖം കണ്ടുകൊണ്ട് സ്വർഗം കണ്ടുകൊണ്ട് മരിക്കുന്ന മുഅ്മിനീങ്ങളുടെ മുഅ്മിനാത്തുകളുടെ കൂട്ടത്തിൽ അല്ലാഹ് നീ ഉൾപ്പെടുത്തണേ റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനേ. അല്ലാഹുവേ, മരണസമയം നീ നന്നാക്കി തരണേ അല്ലാഹ്. മരണസമയം നീ നന്നാക്കി തരണേ അല്ലാഹ്. ആഖിബത്ത് നീ നന്നാക്കി തരണേ അല്ലാഹ്. ഈമാനി സലാമത്താക്കി തരണേ അല്ലാഹ്. ഈമാനി സലാമത്താക്കി തരണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളിൽ പലവരും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അല്ലാഹുവേ, എല്ലാവരുടെയും ഹലാലായ മുറാദുകളൊക്കെ നീ ഹസിലാക്കി കൊടുക്കണേ റഹ്മാനെ. ദുആ അല്ലാഹുവേ, ഒരു പ്രയാസം പറഞ്ഞൊരു സഹോദരൻ, അല്ലാഹുവേ, വിഷമങ്ങൾ നീ മാറ്റിക്കൊടുക്കണേ അല്ലാഹ്. വിഷമങ്ങൾ നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, മജ്ലിസിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളുടെ മനസ്സിലുള്ള എന്തെല്ലാം ഹലാലായ മുറാദുകളുണ്ടോ അതൊക്കെ നീ ഹസിലാക്കി കൊടുക്കണേ അല്ലാഹ്. നിറവേറ്റിക്കൊടുക്കണേ റഹ്മാനെ. മനസ്സിലുള്ള എല്ലാ വേദനകളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാഹ്. പ്രയാസങ്ങൾ നീ തീർത്തു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, മനസ്സമാധാനം നൽകണം റഹ്മാനെ. എല്ലാ ദുഃഖങ്ങളും നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. ജീവിക്കുന്ന കാലം ഇസ്സത്തോടെ, അഭിമാനത്തോടെ, റാഹത്തോടെ, സന്തോഷത്തോടെ നിന്റെ പൊരുത്തത്തിലായിക്കൊണ്ട് ജീവിക്കാനുള്ള ആഫിയത്തുള്ള ദീർഘായുസ്സ് ഞങ്ങൾക്കെല്ലാവർക്കും റബ്ബേ നീ
റഹ്മാനെ. ഹലാല് സമ്പാദിക്കാൻ, ഹലാലിലൂടെ ചിലവഴിക്കാൻ ഞങ്ങൾക്ക് നീ ഏകണേ റഹ്മാനെ. ഞങ്ങളുടെ ജോലിയിലും ഇൽമിലും കുടുംബജീവിതത്തിലും സമയങ്ങളിലും ദാമ്പത്യ ജീവിതത്തിലും സർവ മേഖലകളിൽ റബ്ബേ നീ ഖൈറ് ബറക്കത്ത് നീ നൽകണേ റഹ്മാനെ. ഖൈറും ബറക്കത്തും നീ ഏറ്റി തരണേ റഹ്മാനെ. ബിസിനസ് ചെയ്യുന്നവരുണ്ട്, അല്ലാഹ് ഉയർച്ച നൽകണേ റഹ്മാനെ, ഉയർച്ച നീ നൽകണേ റഹ്മാനെ. ജോലിയില്ലാതെ പ്രയാസം പറഞ്ഞവരുണ്ട്, അല്ലാഹുവേ ഖൈറായ ജോലി നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. ജോലി ഇന്റർവ്യൂ കഴിഞ്ഞ് റിസൾട്ട് വെയിറ്റ് ചെയ്യുന്നവരുണ്ട്, അല്ലാഹ് ഖൈറാണെങ്കിൽ നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. എല്ലാ തടസ്സങ്ങളും നീ നീക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ മസിൽ പങ്കെടുക്കുന്ന പലവരും രോഗികളാണ്, അല്ലാഹുവേ രോഗശമനം നൽകണേ റഹ്മാനെ. ഒരുപാട് ആളുകൾ പേഴ്സണലായി പറഞ്ഞവരുണ്ട്, അല്ലാഹുവിടെ രോഗം നീ ശിഫ നൽകണേ റഹ്മാനെ. രോഗം നൽകുന്നവനും അത് ശിഫ നൽകുന്നവനുമായ അല്ലാഹ് രോഗശമനം നൽകണേ അല്ലാഹ്. വേദനകൾക്ക് നീ ശമനം നൽകണേ റഹ്മാനെ. ഞങ്ങൾ ജീവിച്ചിരിക്കുന്നവരുടെ മാതാപിതാക്കളിൽ പലവരും രോഗികളാണ്, കിടപ്പിലായവനുണ്ട്, ഹോസ്പിറ്റലിൽ കഴിയുന്നവരുണ്ട്, പ്രഷർ കൊണ്ട് പ്രമേഹം കൊണ്ട് വല്ലാതെ പ്രയാസപ്പെടുന്ന ഉമ്മമാരുണ്ട്. അള്ളാഹുവേ അവിടുത്തെ മക്കൾ ഇതിൽ ഇരിക്കുന്നതിൻ്റെ ബറക്കത്ത് കൊണ്ട്, അള്ളാഹുവെ ചൊല്ലുന്ന തഹ്ലീലിൻ്റെ ബറക്കത്ത് കൊണ്ട്, ബുർദയുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹുവേ രോഗശമനം നൽകണേ റഹ്മാനെ. ആഫിയത്തുള്ള ദീർഘായുസ്സ് നീ നൽകണേ റഹ്മാനെ. ആഫിയത്തുള്ള ദീർഘായുസ്സ് നീ നൽകണേ റഹ്മാനെ. മരണം വരെ നിന്ന് നിസ്കരിക്കാനുള്ള ആഫിയത്ത് നീ നൽകണേ റഹ്മാനെ. അവരുടെ എല്ലാ പ്രഷറും പ്രമേഹവും കൊളസ്ട്രോളും വേദനകളും കടച്ചിലും തരിപ്പുകളൊക്കെ നീ നോർമലാക്കണേ റഹ്മാനെ. അള്ളാഹുവേ ഒരാൾക്കും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകുന്ന രീതിയിലുള്ള രോഗങ്ങൾ തന്ന് നീ പരീക്ഷിക്കല്ല റഹ്മാനെ. അള്ളാഹുവെ സമ്പാദ്യം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചിലവഴിക്കേണ്ട ഗതികേട് ഞങ്ങൾക്ക് നീ നൽകല്ല റഹ്മാനെ. ചികിത്സിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടേണ്ട അല്ലെങ്കിൽ പരസ്യം കൊടുക്കേണ്ട ഒരവസ്ഥ ഞങ്ങൾക്കൊരാൾക്കും നൽകല്ല റഹ്മാനെ. മാരകമായ രോഗാണുക്കൾ എന്തെങ്കിലും ഞങ്ങളുടെ ശരീരത്തിലുണ്ടെങ്കിൽ അല്ലാഹ് അത് കാറുകൊണ്ട് ബറക്കത്ത് കൊണ്ട് നീ നശിപ്പിച്ച് കളയണേ റബ്ബേ. ക്യാൻസർ നൽകല്ല അല്ലാഹ്, അറ്റാക്ക് ഞങ്ങൾക്ക് നീ നൽകല്ല റബ്ബേ. അത് കാറുടെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ആഫത്തുകളും മുസീബത്തുകൾ അടങ്ങേറുകൾ പൈശാചികമായ ഷർറുകൾ കണ്ണേറ് നാവേറ് സിഹറിനെ തൊട്ട് ഗൈബത്തിന് മീമത്തിനെ തൊട്ട് അസൂയാലുക്കളുടെ അസൂയകളിൽ നിന്ന് ശത്രുക്കളിൽ നിന്നൊക്കെ ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും റബ്ബേ നീ കാവല് നൽകണേ റഹ്മാനെ. നിന്റെ കാവല് നൽകണേ റഹ്മാനെ. നിന്റെ റഹ്മത്തിന്റെ നോട്ടം ഞങ്ങളിലേക്ക് നീ നൽകണേ അല്ലാഹ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മരിക്കുന്നതിന് മുമ്പ് ഒരു തവണയെങ്കിലും ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ റഹ്മാനെ. അല്ലാഹുവേ ഹബീബായ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് കിട്ടുന്ന വിഭാഗത്തിൽ ഞങ്ങളെ മുഴുവൻ ആളുകളെയും നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഈ മജ്ലിസ് അതിനൊരു കാരണമാക്കി തരണേ അല്ലാഹ്. ആരുമില്ലാതെ നിൽക്കുന്ന മഹ്ശറ വൻസവിൽ ദാഹിച്ച് വലഞ്ഞു നിൽക്കുന്ന സമയം ഹബീബായ തങ്ങളുടെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും റബ്ബേ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഹബീബായ തങ്ങളെ സ്നേഹിക്കുന്ന അവിടുത്തെ ആശിഖീങ്ങളായി മുഹിബ്ബീങ്ങളായി സാധുക്കളായ ഞങ്ങളൊക്കെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹുവേ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുനോട്ടം ലഭിക്കുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുടെ കൂട്ടത്തിൽ ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. വീടില്ലാതെ പ്രയാസം പറഞ്ഞവര് ഖൈറായ വീട് നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാഹ്. അതിനുള്ള ഹലാലായ വഴികളൊക്കെ നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. കടം കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്, അല്ലാഹുവേ കടങ്ങൾ വീട്ടാനുള്ള ഖൈറായ ഫതഹ് നീ തുറന്നു കൊടുക്കണേ അല്ലാഹ്. പലിശയുമായി ബന്ധപ്പെട്ട് നീ ഇഷ്ടപ്പെടാത്ത മാർഗത്തിലൂടെ കടന്നു പോകുന്നതിനെ തൊട്ട് നീ കാക്കണേ റഹ്മാനെ.
അല്ലാഹുവേ കടത്തോടു കൂടി ഞങ്ങൾ ഒരാളെയും നീ മരിപ്പിക്കല്ല റഹ്മാനെ. മരിക്കുന്നതിന് മുമ്പ് സർവ്വ ബാധ്യതകളും വീട്ടി ഞങ്ങൾ റാഹത്തുള്ള പുഞ്ചിരിച്ചു കൊണ്ട് മരിക്കുന്ന മരണം ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. കാഫിറായി ചത്തുപോകുന്നതിനെ തൊട്ട് നീ കാക്കണേ അല്ലാ. ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന വാക്കുകള്, പ്രവൃത്തികള്, ചിന്തകളൊക്കെ തൊട്ട് നീ വലിയ കാവൽ ഞങ്ങൾക്കെല്ലാവർക്കും നൽകണേ അല്ലാ. അള്ളാഹുവെ കുടുംബജീവിതത്തിൽ വിഷയങ്ങൾ പറഞ്ഞവരുണ്ട്. ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളുടെ കുടുംബത്തില് റാഹത്തും സന്തോഷവും നൽകണേ അല്ലാ. വീടുകൾ റഹ്മത്തിന്റെ മലായിക്കത്തുകൾ ഇറങ്ങുന്ന വീടുകളാക്കണേ അല്ലാ. നല്ല സ്നേഹമുള്ള ഇമ്പമുള്ള കുടുംബജീവിതം നയിക്കാൻ ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും റബ്ബേ നീ തൗഫീഖ് നൽകണേ അല്ലാ. നല്ല ഐക്യവും സ്നേഹവും നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ മക്കളൊക്കെ എല്ലാ കെണിവലകളിൽ നിന്നും, ചതിയിൽ നിന്നും, ലഹരിയിൽ നിന്നും, പിശാചിന്റെ ഷർറിൽ നിന്നൊക്കെ വലിയ കാവൽ നൽകണേ അല്ലാ. വിവാഹപ്രായമെത്തിയ പുരുഷന്മാർ, സ്ത്രീ പുരുഷന്മാരുണ്ട് അല്ലാഹുവേ. ഖൈറായ ഇണകളെ നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. ഖൈറായ ഇണകളെ നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. പരിശുദ്ധമായ ഈ മക്കത്തുൽ മുക്കറമയിൽ വന്ന് ഹജ്ജും ഉംറയും ചെയ്യാൻ ഞങ്ങൾക്ക് നീ വിധി നൽകണേ റഹ്മാനെ. തൗഫീഖ് നൽകണേ റഹ്മാനെ. ആരോഗ്യം, അതിനുള്ള സമ്പത്ത് നിങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. നിങ്ങൾ ജോലി നല്ല ബറക്കത്തുള്ളതാക്കി തരണേ റഹ്മാനെ. മദീനയിലെത്താൻ, ആ സ്വർഗ്ഗപ്പൂന്തോപ്പിൽ വെച്ച് 2 റക്അത്ത് നിസ്കരിക്കാൻ, ഹബീബായ തങ്ങളോടൊന്ന് നേരിട്ടൊന്ന് സലാം പറയാൻ ഈ ഒരുമിച്ച് കൂടിയ ഞങ്ങൾക്കെല്ലാവർക്കും റബ്ബേ നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. മരിക്കുന്നതിന് മുമ്പ് മദീന ഒന്ന് കാണാൻ, സ്വർഗ്ഗപ്പൂന്തോപ്പിൽ വെച്ചൊന്ന് നിസ്കരിക്കാൻ ഞങ്ങൾക്ക് നീ വിധി നൽകണേ റഹ്മാനെ. അല്ലാഹുവേ തെറ്റുകൾ കാരണം ഞങ്ങൾ ഒരാളെയും നീ പരാജയപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തല്ല അല്ലാ. ചെറുതും വലുതും രഹസ്യവും പരസ്യവുമായി ഒരുപാട് എണ്ണിയാൽ ഒടുങ്ങാത്ത തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയ പാപികളാണ്, ദോഷികളാണ് അല്ലാഹുവേ. അത് കാറുകളുടെ ബർക്കത്തുകൊണ്ട്, ബുർദയുടെ ഒക്കെ ബർക്കത്തുകൊണ്ട് അല്ലാ, ഗഫാറും റഹീമുമായ രാജാതിരാജനായ അല്ലാ, സർവ്വ പാപങ്ങളും നീ പുറത്തു തരണേ റഹ്മാനെ. നീ ഞങ്ങൾക്ക് മാപ്പ് നൽകിയില്ലെങ്കിൽ കഠിനകരോടമായ നരകക്കൊണ്ടാരത്തിലെ വിറക് കൊള്ളികളായി പോകുമല്ല റബ്ബേ. നീ പുറത്തു തരണേ റഹ്മാനെ. സർവ്വ പാപങ്ങളും നീ പുറത്തു തരണേ അല്ലാ. നന്മകളെ തൊട്ട് നിങ്ങളെ ഹൃദയം നീ അടുപ്പിക്കണേ അല്ലാ. തിന്മകളെ തൊട്ട് നീ വിദൂരത്താക്കണേ അല്ലാ. അല്ലാഹുവേ മനസ്സൊന്ന് നീ നന്നാക്കി തരണേ റഹ്മാനെ. നിന്റെ ചിന്തയുമായി ഞങ്ങൾ ഇനി ആയുസ് എത്രയുണ്ടെന്ന് ഞങ്ങൾക്കൊരാൾക്ക് പോലും അറിയില്ല. കഴിഞ്ഞ ആയുസിൽ വന്നുപോയ തെറ്റുകളൊക്കെ നീ പുറത്തു തരണേ അല്ലാ. ഇനി ഉള്ള ആയുസ് റബ്ബേ നീ ഖൈർ ബറക്കത്ത് നൽകണേ അല്ലാ. നിന്റെ പൊരുത്തത്തിലായി കൊണ്ട് ജീവിക്കാനുള്ള ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്കെല്ലാവർക്കും റബ്ബേ നീ നൽകണേ الله. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد نبي الأمي وعلى آله وصحبه وسلم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين بفضله. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബൂൽ ചെയ്യുമാറാകട്ടെ. ദിവസവും ചൊല്ലി വരാറുള്ള 500 സ്വലാത്തിന്റെ മജ്‌ലിസ് ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിധി നൽകിയാൽ നാളെയും ഉണ്ടാകും ഇൻഷാ അല്ലാഹ്. കഴിയുന്ന ആളുകൾക്ക് പങ്കെടുക്കുക, പങ്കെടുത്താലും ഇല്ലെങ്കിലും സ്വലാത്ത് ഇൻഷാ അല്ലാഹ് എല്ലാവരും പതിവാക്കണം. സ്വലാത്തിലൂടെ ഇരുലോക വിജയങ്ങൾക്കും ആവശ്യ പൂർത്തീകരണം ഒക്കെ പറ്റിയ ഒന്നാണ് സ്വലാത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഇരുലോക വിജയം നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. ആമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك أوصيكم بالدعاء. السلام عليكم ورحمة الله وبركاته. وعليكم السلام.